പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ പത്രസമ്മേളനം 55 മിനിറ്റ് അല്ലെങ്കിൽ 50 മിനിറ്റ് അദ്ദേഹം പ്രസംഗിക്കും. എന്താണ് പ്രസംഗിക്കണതെന്ന് അറിയാമോ? അയ്യോ, അത് അതിനേക്കാൾ കഷ്ടം. കോളേജ് കാലത്തെക്കുറിച്ച് എല്ലാവർക്കും ഓർമ്മകളുണ്ടാവും, പക്ഷെ രണ്ടു പേരുടെ ഓർമ്മകൾ വായിച്ച് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒന്ന് സുധാകരൻ്റെയും രണ്ട് പിണറായി വിജയൻ്റെയും. രണ്ടുപേരും ഒരേ കാലത്ത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പഠിച്ചവരാണ്. ഒരാൾ പറയുന്നത് ആ അവനെ ഞാൻ ഒറ്റ ഇടുക്ക് ശരിയാക്കിയെന്ന് സുധാകരൻ. അപ്പൊ പറയണ, രണ്ട് കൈയും കൂട്ടി ഞാനൊരു പ്രത്യേക ആക്ഷൻ നടത്തിയതോടുകൂടി അവൻ തുണിയില്ലാതെ ഓടി എന്ന് പിണറായി വിജയൻ. ഒന്ന് ആലോചിച്ചു നോക്കി, രണ്ടു പേര് ഈ കോളേജിൽ പഠിച്ചിട്ട് അവർക്ക് ഓർക്കാനുള്ള മധുരമായ ഓർമ്മ ഒരുത്തൻ ഒറ്റ ഇടുക്കി ശരിപ്പെടുത്തിയതും വേറൊരുത്തൻ്റെ തുണി ഉരിഞ്ഞ് അവനെ ഓടിച്ചിട്ടതുമാണെന്ന് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ബൗദ്ധിക നിലവാരം ഒന്ന് ആലോചിച്ചു നോക്ക്, എന്തായിരിക്കും അവരുടെ ഒരു നിലവാരം? ഏത് അവസ്ഥയിലാണ് പോകുന്നത്? മുഖ്യമന്ത്രി അങ്ങ് ആ പദവിയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പത്രക്കാർ ചോദ്യം ചോദിക്കുക, രണ്ട് സ്പോൺസേർഡ് ക്വസ്റ്റ്യൻസ് വരും. ഒന്ന് മുമ്പ് ആ ഒരു സ്പോൺസേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഉത്തരവാദിത്വം നികേഷിൻ്റെ ചാനലിനായിരുന്നു. പിന്നെ ഒന്ന് അഫ്കോഴ്സ് കൈരളിക്കാണ്. ദേശാഭിമാനിക്കാർക്ക് ഇപ്പില്ല, അവർ പിൻസീറ്റിലേക്ക് പിന്തള്ളപ്പെട്ടു. അപ്പോൾ ഇവർ രണ്ടുപേരും ചോദ്യം ചോദിച്ച് ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിയുമ്പോഴേക്കും ഏതെങ്കിലും ചാനലിൻ്റെ ഒരു പാവം പെൺകുട്ടി അവിടെ ഇരുന്ന് ചോദ്യം ചോദിക്കുമ്പോൾ, ഇനിയിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു, എല്ലാത്തിനും ഈ സമയത്ത് ഉത്തരം വേണ്ടല്ലോ, ഇറങ്ങിപ്പോകും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കമ്മ്യൂണിസത്തിൽ 3 കാര്യങ്ങളില്ല. ഒന്ന്, മതസ്വാതന്ത്ര്യമില്ല. 2, മനുഷ്യാവകാശങ്ങളില്ല. 3, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ഈ 3 കാര്യങ്ങൾ കമ്മ്യൂണിസവുമായിട്ട് യോജിച്ചു പോവില്ല. ഡയലക്റ്റിക്കൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന സിദ്ധാന്തത്തിൽ ഈ 3 കാര്യങ്ങളില്ല. അതുകൊണ്ടാണ് എത്ര 10 കോടിയാ മറ്റും ഉണ്ടായിരുന്നു ഈ പ്രവതയുടെ സർക്കുലേഷൻ 10 കോടിയാ മറ്റും ഉണ്ടായിരുന്നു. ആ ഗർഭച്ചോ വന്നു കഴിഞ്ഞപ്പോഴേക്കും പത്രമേ ഇല്ലാതെ. 10 കോടിയിൽ നിന്ന് ഒരു പത്രം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതെ ആകണമെന്നുണ്ടെങ്കിൽ ആ പത്രത്തിന്റെ വിശ്വാസം എന്തായിരുന്നിരിക്കണം? ഒരിടത്തും മാധ്യമ സ്വാതന്ത്ര്യം വന്നിട്ടില്ല, ഒരിടത്തുമില്ല. മാധ്യമ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും മാനവികവാദവും ഇതിന് യോജിക്കുന്നതല്ല. ഇത് ഉള്ളതുകൊണ്ട് സ്വാഭാവികമായും മഹത്തായ കാര്യങ്ങള് മലിനപ്പെടുത്താൻ ഇവർക്ക് പെട്ടെന്ന് കഴിയും. റഷ്യ പോലുള്ളൊരു രാജ്യത്ത് വലിയ സംസ്കാരം ഉണ്ടായിരുന്നു, ഓർത്തഡോക്സ് ക്രസൻ്റത്തിൻ്റെ വലിയൊരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഓർത്തഡോക്സ് ക്രസൻ്റ് ചെറിയ കാര്യമല്ല. യൂറോപ്യൻ ക്രിസ്ത്യാനിറ്റിക്ക് അന്യമായിരിക്കുന്ന ആത്മീയ അന്വേഷണത്തിൻ്റെ മഹത്തായൊരു പാത വെട്ടിത്തുറന്ന് അതിലൂടെ വലിയ സയൻസിനെ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഈ ഓർത്തഡോക്സ് ക്രസൻ്റ്. ഫാദർ സോസിമ ഓർത്തഡോക്സ് ക്രസൻ്റത്തിൻ്റെ ക്രസൻ്റത്തിലെ ആത്മീയതയുടെ പ്രതീകമാണ് ബ്രദേഴ്സ് കാരമസോവിലെ ഫാദർ സോസിമ. ആ ആത്മീയ പാരമ്പര്യം അവർക്കുണ്ടായിരുന്നു. വലിയ എഴുത്തുകാരുണ്ടായിരുന്നു, ടോൾസ്റ്റോയിയെയും ഡോസ്റ്റോവ്സ്കിയെയും പോലുള്ള വലിയ എഴുത്തുകാരുണ്ടായിരുന്നു. അവരുടെ വലിയ സംസ്കാരം ഉണ്ടായിരുന്നു. എന്തിനാണ്